വിശുദ്ധ ലിഡ്വൈൻ. വിശുദ്ധ ലിഡ്വൈൻ 1380 ഏപ്രിൽ 18 തീയതി ഹോളണ്ടിലെ ഷീഡാമിൽ ഒരു നിർധന കുടുംബത്തിൽ 9 മക്കളിൽ ഒരാളായി ജനിച്ചു. ഏപ്രിൽ 14 ഈ പുണ്യവതിയുടെ ഓർമ്മ ദിനമായി സഭ ആചരിക്കുന്നു. തൻ്റെ ജീവിതത്തിലുടനീളമുണ്ടായിരുന്ന സഹനങ്ങളെ മിഷിഹായുടെ സഹനത്തോട് ചേർത്ത് വച്ച ഒരു വിശുദ്ധയായിരുന്നു ലിഡ്വൈൻ. 1396 തൻ്റെ 15 വയസ്സിൽ ഐസ് സ്കേറ്റിംഗ് നടത്തവേ പൊടുന്നനെയുണ്ടായ വീഴ്ചയിൽ വാരിയലിന് ക്ഷതം സംഭവിക്കുകയും കിടപ്പിലാവുകയും ചെയ്തു. വീഴ്ചയുടെ ബുദ്ധിമുട്ടിൽ നിന്ന് തിരിച്ചു കയറുവാൻ അവൾക്ക് സാധിച്ചില്ല. ശരീരമാകെ തളർന്നുപോയി. കൂടാതെ തുടരെ തുടരെ പല രോഗങ്ങളും അവളെ അലട്ടിക്കൊണ്ടിരുന്നു. പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടുവാനും തൻ്റെ കഷ്ടപ്പാടുകൾ ദൈവത്തിന് സമർപ്പിക്കുവാനും അവൾ സമയം ചിലവഴിച്ചു. തത്ഫലമെന്ന വണ്ണം നിരവധി നിഗൂഢമായ ദർശനങ്ങൾ കാണുവാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചു. ലിഡ്വൈനെ ആ പട്ടണത്തിലുള്ളവർ ഒരു വിശുദ്ധ സ്ത്രീയായും രോഗശാന്തിക്കാരിയായും കണ്ടിരുന്നു. താൻ വഹിക്കുന്ന ഈ സഹനങ്ങളെ മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിനായി അവൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്നിവയെപ്പറ്റിയുള്ള ദർശനങ്ങൾ അവൾക്ക് ലഭിക്കുകയുണ്ടായി. 1433 ഏപ്രിൽ 14 തീയതി തൻ്റെ 53 വയസ്സിൽ സ്വർഗസമ്മാനത്തിനായി അവൾ വിളിക്കപ്പെട്ടു. ഗ്രന്ഥകാരനായ തോമസ് കെമ്പ് അവളുടെ ജീവചരിത്രം എഴുതുകയുണ്ടായി. 1890 മാർച്ച് 14 തീയതി പോപ്പ് ലിയോ 13 മാർപ്പാപ്പ അവളെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. മാരകമായ അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവർ, ഐസ് സ്കേറ്റിംഗ് നടത്തുന്നവർ എന്നിവരുടെയൊക്കെ മധ്യസ്ഥയാണ് വിശുദ്ധ ലിഡ്വൈൻ. വിശുദ്ധ ലിഡ്വൈൻ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.